ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ റെസിപ്പി ഒരു നോൺ വെജാണ്. പോർക്ക് ഫ്രൈ നാടൻ രീതിയിൽ നാളികേര കൊത്തൊക്കെ ഇട്ട് നമുക്ക് പോർക്ക് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നന്നായി കഴുകിയെടുത്ത് പോർക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 5-6 വിസിൽ വേവിച്ചെടുക്കാം. പിന്നെ ഒരു പരന്ന പാത്രത്തിൽ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു നാളികേരത്തിൻ്റെ പകുതി ഇതുപോലെ ചെറുതായി സ്ലൈസ് ചെയ്ത് നമുക്കൊന്ന് വറുത്ത് മാറ്റാം. അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി കൂടുതൽ എടുക്കാം കേട്ടോ. അതൊന്ന് നീളത്തിലരിഞ്ഞതും കൂടിയിട്ട് നമുക്ക് വറുത്ത് മാറ്റാം. ഇതേ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 2 സബോള, ഒരു വലിയ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ച ഒരു 2 ചെറിയ സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വലിയ സബോള എടുത്താലും മതി. ഒരു 5-6 അല്ലി പച്ചമുളകും കൂടിയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഒരുവിധം സബോളയ്ക്കൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മസാലപ്പൊടികളിടാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, സാദാ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയാണ് കൂടുതൽ എടുക്കേണ്ടത്. 2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മസാലയായിട്ട് 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരകം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് മണം വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ മസാല എല്ലാം മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പോർക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഗ്രേവിയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിടാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്താൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. അങ്ങനെ കുക്കായി വന്ന പോർക്ക് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ഒരുവിധം ഫ്രൈ ആയി വന്ന പോർക്ക് നമുക്ക് നടുഭാഗം ഒന്ന് മാറ്റി വയ്ക്കാം. പോർക്കെല്ലാം സൈഡിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ ആ നെയ്യ് എല്ലാം ഉരുകി കൂടുതൽ എക്സസ് ആയിട്ടുള്ള നെയ്യെല്ലാം നടുഭാഗത്തേക്ക് വരുന്നത് കാണാം. കൂടുതൽ വന്ന നെയ്യ് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് കായ, ചേനയൊക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. എന്നിട്ട് അതിലേക്ക് ആ നടുഭാഗത്തേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം, അരിഞ്ഞത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ക്രഷ്ഡ് ചില്ലി ഒരു 2-3 ടീസ്പൂണോളം ഇട്ട് കൊടുത്ത് രണ്ടും കൂടി നന്നായി ഇളക്കി മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും വറുത്ത് മാറ്റി വെച്ച തണ്ടോടുകൂടി തന്നെ ഇടാം കേട്ടോ. കറിവേപ്പില വറുത്ത് മാറ്റി വെച്ച നാളികേര കൊത്തും കൂടി ഇട്ട് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ ചെയ്ത് നോക്കി കമൻ്റ് അറിയിക്കാൻ മറക്കരുത്. തനി നാടൻ രീതിയിൽ നല്ല സ്പൈസി ആയിട്ടുള്ള പോർക്ക് ഫ്രൈ. ലാസ്റ്റ് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പോർക്ക് ഫ്രൈ റെഡി. ഇതുപോലെ തനി നാടൻ രീതിയിൽ നാളികേര കൊത്തിട്ട പോർക്ക് ഫ്രൈ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് കമൻ്റ് അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും
നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.